നമസ്കാരം. എൻ്റെ പേര് സന്തോഷ്. കല്ലുവാതകൽ മേവനകോണം പ്രേം ഹൗസിൽ താമസിക്കുന്നു. ഇതെൻ്റെ അച്ഛൻ, ഭാര്യ, ഭാര്യയുടെ അച്ഛൻ. ഞങ്ങളിന്നിവിടെ എത്തിയത് എൻ്റെ അച്ഛൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ആഗസ്റ്റ് 12-ാം തീയതിയാണ് അച്ഛൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയത്. അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സമുദ്രതീരത്തിൻ്റെ സ്ഥാപിതമാകുന്ന അന്ന് മുതൽ തന്നെ അച്ഛൻ ഇവിടുത്തെ ഒരു അഭ്യുദയകാംക്ഷിയായിരുന്നു. എല്ലാ പ്രോഗ്രാമുകളും, ഞങ്ങളുടെ വീട്ടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഇവിടെ വച്ചായിരുന്നു കൊണ്ടാടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥാപനത്തിൽ തന്നെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നടത്തണമെന്നൊരു ആഗ്രഹം അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് സഫലീകൃതം ആയി. സമുദ്രതീരത്തിൻ്റെ നാണിക്കല്ലായ റുവൽസിംഗ് അച്ഛൻ ഏറ്റവും വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഒരു ദിവസം പോലും റുവൽസിംഗിൻ്റെ കാര്യം പറയാതിരിക്കില്ലായിരുന്നു അച്ഛൻ. ഞങ്ങൾ മിക്കവാറും എന്തെങ്കിലുമൊക്കെ അവസരങ്ങളിൽ സമയം കിട്ടുമ്പോഴെല്ലാം ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ കുടുംബസമേതം എത്തുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അന്തേവാസികളുമായിട്ട് വളരെയധികം സമയം ചെലവഴിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത് സ്വന്തം അച്ഛനെയും അമ്മയെയും വാർദ്ധക്യമാകുമ്പോൾ ഉപേക്ഷിക്കുന്ന ഒരു തലമുറ, ആ തലമുറയെ എന്തുകൊണ്ടിങ്ങനെയായി എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാരണമാണ്. കാരണം അച്ഛനും അമ്മയും അച്ഛൻ മരിക്കുന്നത് വരെയും എനിക്കെല്ലാമായിരുന്നു. എൻ്റെ റോൾ മോഡൽ തന്നെയായിരുന്നു. ഞാൻ എവിടെ പോയാലും അച്ഛൻ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ഞാനതുപോലെ തിരിച്ച് അതുപോലെ വീട്ടിലെ അച്ഛനെ കാണാൻ എത്തുന്ന സമയത്ത്, അച്ഛനെയും അമ്മയും കാണാൻ എത്തുന്ന സമയത്ത് എനിക്ക് അവരെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കാതെ തിരിച്ചു പോകാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഒരു ചിന്താഗതി ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ, ഈ അന്തേവാസികളെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഹൃദയം പൊട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ അവർക്ക് ഒരു നേരത്തെ ആശ്വാസം, ഒരു തവണത്തെ ആശ്വാസം, അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കുവാൻ, എന്തെങ്കിലും ഒരു ആശ്വാസം അവരുടെ മനസ്സിന് കിട്ടുവാൻ മറ്റുള്ളവരുടെ, നമ്മളെപ്പോലുള്ളവരുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. വളരെയധികം ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ സ്ഥാപനം ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അത് തന്നെ ഒരു അതിശയമാണ്. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിലുള്ളൊരു കർമ്മം മണ്ഡലം തിരഞ്ഞെടുത്ത റുവൽ സിംഗിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. സാമ്പത്തിക പരാധീനതകൾക്കിടയിലും ഈ സ്ഥാപനത്തെ ഇത്ര മനോഹരമായി, ഇവിടുത്തെ അന്തേവാസികളുടെ മുഖത്ത് യാതൊരു തരത്തിലുള്ള അല്ലലുമില്ല, അവർക്കെല്ലാം സംതൃപ്തരാണ്. അപ്പോൾ ഇത്രയും സംതൃപ്തിയോടെ ഈ അന്തേവാസികളെ, സ്വന്തം മക്കളും മരുമക്കളും ഒക്കെ തഴഞ്ഞ, സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിലുള്ള ആ മക്കളുണ്ടായിട്ട് കൂടി ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്ന് കിടക്കേണ്ടുന്നൊരവസ്ഥയുണ്ടായ ഇവരെ ഇത്രയും മനോഹരമായിട്ട്, ഇത്രയും സന്തോഷകരമായിട്ട്, ഇത്രയും സ്നേഹത്തോടെ പരിചരിക്കുന്ന, അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന റുവൽ സിംഗിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ദൈവത്തിൻ്റെ ഒരു കരസ്പർശം തന്നെയാണത്. അപ്പോൾ ഇവർക്ക് എന്നും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും എന്നും ഈ സ്ഥാപനത്തോടുണ്ടാകും. ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും സന്തോഷത്തിലും സന്താപത്തിലും എല്ലാം ഞങ്ങളുടെ ഒരു കൈത്താങ്ങ് എപ്പോഴും ഉണ്ടാകും. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ പുഞ്ചിരി വേദനിക്കുന്ന മനസ്സുകളുടെ മുഖങ്ങളിൽ ആ പുഞ്ചിരി വിരിയിക്കുവാൻ ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആരോഗ്യം, അങ്ങനെ ഒരു അവസ്ഥ അവർക്കുണ്ടാകട്ടെ, അതിനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഈ സ്ഥാപനം സന്ദർശിക്കുക. ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന, നമ്മൾ വെറുതെ കളയുന്ന കൊച്ചു കൊച്ചു സന്ദർഭങ്ങളുണ്ട്. 5-സ്റ്റാർ ഹോട്ടലുകളും മറ്റും പോയി നമ്മുടെ പാർട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് കളയുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു വിഹിതം, ഒരു ഭാഗം നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിലേക്ക് സംഭാവന ചെയ്യൂ. ആഹാരം, വിശക്കുന്നവന് ആഹാരം കൊടുക്കുന്നതിനേക്കാൾ മഹത്തരമായി വേറെ എന്താ ഉള്ളത്? അറിവുള്ളവന് ഈ കൃത്യമായിട്ട് അറിയാം എവിടെയാണ് ദാനം ചെയ്യേണ്ടത്. ഒരു സേവാപ്രവൃത്തി, തിരിച്ചൊരു പുഞ്ചിരി പോലും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരിക. ഈ മുഖങ്ങളിലേക്ക് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അവിടെ ദർശിക്കാൻ കഴിയും. നാളെ നാം ഓരോരുത്തരും ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ എത്തിപ്പെടില്ല എന്ന് എന്താണ് ഉറപ്പ്? യാതൊരു തരത്തിലുള്ള ഉറപ്പുമില്ല. അപ്പോൾ നാളെ നമുക്ക് എന്ത് സംഭവിക്കാം? അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ചെറിയ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സത്കർമ്മം അതിപ്പോൾ ചെയ്യുക. നാളത്തേക്ക് മാറ്റിവെക്കാതെ റൈറ്റ് ഈ നിമിഷം ഇവിടേക്ക് വരിക, കല്ലുവാതകൽ സമുദ്രതീരത്തിലേക്ക്. എല്ലാവർക്കും സഹർഷം സ്വാഗതം. നന്ദി, 1000 നന്ദി. ഈ സ്ഥാപനമാണെങ്കിലും വളരെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്ന ഒരു സ്ഥാപനമാണ്. സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ മിസ്റ്റർ റുവൽ സിംഗിനെ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.